वेलकम बैक टू एफकारी मीडिया इन नम्बे वीडियो अल्पम रसकरमाय रियाक्टिंग वीडियो प्रैंक नमुकेष्ट नाम पलपुर एंजोय पंडे एप्रिल फूलो अलग वाले अड़ता बंधुको सूहतुको मतुकी निकाई प्रांगिंग इन प्रांगको नमुक रोड वैयावस्थान अब असक वीडियो आडियो अल വീണ്ടും അവനെ അറിയാണ് അവന്റെ സാധാരണ പയ്യനായതുകൊണ്ട് ദേ ഇല്ല അവൻ തിരിച്ചു പോകുന്നുണ്ട് ചോദിക്കാൻ പോടാ പോടാ പോയി നല്ല അരണം കൊടുക്ക അറിവല്ല നിർന്നി മാത്രം കേറില്ല ഇങ്ങോട്ട് പോടുന്നില്ലോ ആരാണല്ലോ ഞാനല്ലോ ഇപ്പോ പോകുന്നു മനസ്സിലായി കേറില്ലടോ ആരോട് ചോദിച്ചോ ഞാനല്ലോ സമാധാനപ്പെട്ടോ സോമൻ കേറില്ല പക്ഷെ അവനൊന്നും ചെയ്യുന്നില്ല ചെറിയ കുട്ടിയല്ലേ ചോദിക്കുക മാത്രമേ ചെയ്യുള്ളായിരിക്കും അയ്യോ വീണ്ടും എറിഞ്ഞു ഈ വണ്ടി അവിടെ തന്നെ വെച്ചിട്ടാണ് ഓടി അയ്യോ ഓടി ഓടി കിട്ടുമായിരിക്കും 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 കിട്ടിയല്ലോ ചെറുതായിട്ട് ക്യാമറ കാണിച്ചു പിന്നെ അവൻ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിട്ട് ആ ക്യാമറയില് അവനെയും കുടുക്കി പ്രതികരിക്കുമ്പോ ഇത് പ്രാങ്ക് ആണ് എന്ന് പറഞ്ഞ് ക്യാമറയിലേക്ക് കാണിക്കുക ഒരു ക്യാമറ കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് തോന്നിയവാസവും കാണിക്കാമെന്നാണോ ചിലപ്പോൾ ആ പയ്യൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതാണെങ്കിലോ അവന്റെ ഒരു അവസ്ഥ നോക്കൂ ആ ഒരാൾ നടന്നു വരുന്നുണ്ട് ദാ എറിഞ്ഞു കഷ്ടം പറ്റിക്കാണ് എത്ര വൃത്തിയായി ഡ്രസ് ചെയ്ത് വന്ന ആളാണത് എവിടെയെങ്കിലും ഒക്കെ പോകാനായിരിക്കില്ലേ ഇതാർക്കാ സഹിക്കുക ഇങ്ങനെയൊക്കെ ചെയ്താൽ അതൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് വെറുതെ വിടുന്നത് ക്യാമറ കാണിച്ച് അവന്റെ പ്രതികരിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചാൽ പോലും അവന് ചെയ്യാൻ പറ്റാത്തതായിരിക്കും ഫ്രാങ്കിന്റെ പേരില് വെറുതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരോ ഇയാളൊരു മര്യാദക്കാരനും നല്ലവനും ആയതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത് എന്നിട്ടും അയാൾ ചോദിക്കുന്നുണ്ട് എന്താ റോഡിലൂടെ നടക്കാൻ സമ്മതിക്കില്ലേ എന്ന് പാവം അയാളുടെ കയ്യില് ആ പൊതിയും വെച്ചുകൊണ്ട് അയാൾ ചിലപ്പോ ഒരു കല്യാണത്തിന് പോകുമായിരുന്നെങ്കിലോ അതല്ലെങ്കിൽ ഒരു ബർത്ത്ഡേക്ക് പോവായിരുന്നെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫംഗ്ഷന് പോവായിരുന്നെങ്കിലോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോവായിരുന്നെങ്കിലും എന്ത് ചെയ്യായിരുന്നു പൊതുജനങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള പ്രാങ്കിനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത് അവരുടെ ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം നമ്മളാണെങ്കിൽ നനഞ്ഞു എവിടെയെങ്കിലും
ശുദ്ധമായിട്ട് വൃത്തിയായി ഡ്രസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇതുപോലെ നനയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നല്ല അടി കിട്ടിയിട്ടുണ്ടാവും, ഉറപ്പാണത്. ഇതേ ബൈക്ക് യാത്രക്കാരനെ ഏറ് കിട്ടി, അയാൾ നോക്കുന്നുണ്ട്. അവൻ വീണ്ടും എറിഞ്ഞു, തകർത്തു. പിന്നെയും എറിഞ്ഞു. അയാളുടെ ഷർട്ട് മുഴുവനായിട്ടും നനഞ്ഞു. ഇയാളെങ്കിലും ഒന്ന് രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ നനഞ്ഞിട്ട് ആരും പ്രതികരിക്കുന്നില്ലല്ലോ. അതേ ക്യാമറ കാണിച്ചു, അതോടുകൂടി ആ ഒരു കിട്ടല്ല അതിലൊതുങ്ങി. പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ പോലും പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. ഒരു ക്യാമറ കാണിച്ചോടെ അയാളും മിണ്ടാതായി. കണ്ടോ, കോംപ്രമൈസ് ആയി പോയിട്ട് വീണ്ടും അയാൾ എറിയുന്നു. എന്തൊരു കഷ്ടം ഇത്! നടന്നു പോകുന്നവരെ മാത്രമല്ല, ഈ ബൈക്കിലോ സ്കൂട്ടിയിലോ ഒക്കെ യാത്ര ചെയ്യുന്നവരെയും ഈ വാട്ടർ ബലൂൺ കൊണ്ട് എറിയുകയാണ്. ചെറിയ എന്തെങ്കിലും അശ്രദ്ധ മതി അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട്. ഭാഗ്യം കൊണ്ട് ഇദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇത്തരം ജനങ്ങളെ, തമാശ എന്ന രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, അപകടങ്ങളിലേക്ക് വലിക്കുന്ന ഒരു പ്രോഗ്രാമും സപ്പോർട്ട് ചെയ്യാൻ സാധ്യമല്ല. ഇയാളെങ്കിലും ഇറങ്ങി രണ്ടെണ്ണം കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. എങ്കിൽ അയാൾ കുറച്ച് റിയാക്ട് ചെയ്തു. നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. ഇതേ ഒരാൾ നടന്നു വരുന്നുണ്ട്, എറിഞ്ഞു. പാവട്ടോ, ഇത് നമുക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല. നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് വരുമ്പോൾ അതിലോട്ട് വെള്ളം എടുത്ത് ഒഴിച്ചാൽ ആർക്കാ ഇഷ്ടപ്പെടുക? നമുക്ക് പ്രത്യേകിച്ച് പ്രതികരിക്കാതെ അവൻ പോവുകയാണ് കേട്ടോ. പിന്നെ അതാ ഓടി പുറകെ പോകുന്നുണ്ട്, പുറകെ പോകുന്നുണ്ട്, വീണ്ടും എറിയുന്നു. കഷ്ടം. ഇതവന് യാതൊരു വികാരം ഇല്ലാത്തതിന്റെ പേരിലൊന്നും അല്ല അവനൊന്നും മിണ്ടാത്തത്, അത് അവന്റെ മാന്യതയാണ്. ക്യാമറ കാണിച്ച് അവനെയും ഒതുക്കി. ഒരു വികാരവും ഇല്ലാത്ത ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് വികാരമില്ലാത്തതുകൊണ്ടല്ല, അവനും ദേഷ്യം വരുന്നുണ്ട്. അവൻ ചോദിക്കുന്നുണ്ട്, ചേട്ടനാണോ എറിഞ്ഞത്, ചേട്ടനാണോ എറിഞ്ഞതെന്ന്. ചേട്ട എന്ന് വിളിക്കാൻ തോന്നിയത് അവൻ്റെ ഒരു സംസ്കാരമാണ്, അവൻ്റെ ഒരു മര്യാദയാണത്. ഓക്കെ, അവൻ ചിലപ്പോൾ ആ കുട്ടി വല്ല മരണ വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ മറ്റേതെങ്കിലും അവസ്ഥയിൽ കൂടി കടന്നു പോവുകയോ ആണെങ്കിലോ, ചിലപ്പോൾ അവർ ഏതെങ്കിലും മരണ വീട്ടിൽ പോവുകയോ അതല്ലെങ്കിൽ അതുപോലെ വിഷമം പിടിച്ച മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോവുകയോ ഒക്കെ ആണെങ്കിലോ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അത്രയും വിഷമത്തോടെ വരികയാണെങ്കിലോ, ആ സമയത്താണോ അവരുടെ തമാശ? അവനവൻ്റെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ അത് എൻജോയ് ചെയ്യും. പക്ഷെ പൊതുജനങ്ങളാണെങ്കിൽ അവരുടെ വേദനയോ വിഷമമോ അവരുടെ സാഹചര്യമോ ഈ പ്രാങ്ക് ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഇതായിരുന്നല്ലോ. ആ ഇപ്പൊ കിട്ടും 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 ഇപ്പൊ കിട്ടും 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 പുട്ടും കടലും കിട്ടും കിട്ടും ആ കിട്ടും ഉറപ്പാണ്. ക്യാമറ കാണിച്ചാൽ ഈ ഓട്ടോക്കാരനെങ്കിലും ഒരെണ്ണം കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. എന്തായാലും ഈ ഓട്ടോക്കാരൻ്റെ ഈ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടുകഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഓട്ടോക്കാരുടെ ഒരു പ്രത്യേകത, ഓട്ടോക്കാരിൽ ഒരാളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടെ ഓടി വരും. പക്ഷെ ഈ വീഡിയോയില് ഈ ഒരു ഓട്ടോക്കാരൻ മാത്രമാണ് ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്, മറ്റുള്ളവരെ ആരെയും കാണുന്നില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു പക്ഷേ ഇത് ഇവര് സെറ്റ് ചെയ്ത് വെച്ചിട്ട് എടുത്ത വീഡിയോ ആയിരിക്കാം ഇത്. മറ്റുള്ള കാര്യത്തിൽ നമുക്ക്, മറ്റുള്ള വീഡിയോ ക്ലിപ്സിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതിന്റെ കാര്യം ഒരു പക്ഷേ സെറ്റ് ചെയ്തിട്ട് എടുത്തതായിരിക്കും. ഇയാളെയും എറിയാൻ പോവാണെന്ന് തോന്നുന്നു. ഉള്ളിയോ?
അതെന്തായാലും കുറച്ചുകൂടെ ബുദ്ധിയുള്ള മനുഷ്യൻ മാനത്തോട്ടൊന്നും നോക്കുന്നില്ല. അതെ പിടിച്ചു പിടിച്ചു കൊടുത്തു. സൂപ്പർ ആളുകളെ ബുദ്ധിമുട്ടിക്കാന്ന് പറഞ്ഞാല് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്തായാലും എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കിട്ടി. എന്താ കിട്ടാത്ത കിട്ടാത്തെന്ന് പറഞ്ഞിട്ടാ ഞാനും ഇരുന്നേ. ഇനി പറയാൻ പറ്റില്ല, ഇവരെല്ലാരും കൂടെ നമ്മളെ പറ്റിക്കാണോന്ന് തയ്യാറാക്കി നിർത്തിച്ചിട്ട് വന്ന ആൾക്കാര് ചെയ്തതാണോന്ന് അറിയില്ല. അങ്ങനെ അല്ലെങ്കിൽ വളരെ നല്ലത്. ഇത് നമ്മളെ പ്രാങ്ക് ചെയ്താണോന്ന് അറിയില്ല, എന്നാലും നല്ലോണം കിട്ടി. കിട്ടി കിട്ടി, സൂപ്പർ കിട്ടല് കിട്ടി. ഇയാള് ബുദ്ധിമാനാണ്, അതുകൊണ്ടാണ് അവിടെ നിന്ന് കറങ്ങി കറങ്ങി അവരെ വലിച്ചിട്ട് രണ്ടെണ്ണം കൊടുത്തത്. സത്യം പറയാലോ എനിക്കും സന്തോഷമായി. വേറെ ഒന്നും കൊണ്ടുമല്ല, ഇത്രയും ജനങ്ങൾ ഉണ്ടായിട്ട് അവർക്ക് ആർക്കും പ്രതികരിക്കാൻ പേടിച്ചു അവരെ. ഇത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോ അയാൾ ഒരെണ്ണം കൂടെ കൊടുത്തു എന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. ജനങ്ങളെ അവരുടെ സിറ്റുവേഷൻ പോലും അറിയാതെ തമാശ എന്ന രീതി എന്ന പേരിൻ്റെ പ്രാങ്ക് എന്ന പേരിൽ അവരെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണത നല്ലതല്ല. ജനങ്ങളെ ഏത് എൻ്റർടൈൻമെൻറ്റിൻ്റെ പേരിലാണെങ്കിലും ജനങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല, അതൊരു നല്ല കാര്യമല്ല. അതിനെ സപ്പോർട്ട് ചെയ്യാനും സാധിക്കില്ല. അവരുടെ സിറ്റുവേഷൻ എന്താണ്, വല്ല മരണ വീട്ടിലോ അല്ലെങ്കിൽ മരണ അതുപോലെ സങ്കടമുള്ള എന്തെങ്കിലും അവസ്ഥയൊക്കെ ഫേസ് ചെയ്തുകൊണ്ട് വരുന്നവരായിരിക്കും. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു എൻ്റർടൈൻമെൻറ്റിനും ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.